നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പുതിയൊരു മെറ്റീരിയലുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ലോഞ്ച് ചെയ്യുന്നത്. റസ്റ്റിക്കിൻ്റെ യെല്ലോ പുട്ടി, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇത് മെയിനായിട്ട് നമ്മൾ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ചെങ്കല്ല്, വെട്ടുകല്ല് അങ്ങനെയുള്ള ഡിസൈൻസുകൾക്കൊക്കെ ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിനകത്ത് മഞ്ഞ കളറിൻ്റെ പുട്ടിയാണ് വരുന്നത്, റസ്റ്റിക്ക് യെല്ലോ. ഇതാണ് സംഭവം. ഇതിൽ യെല്ലോ നമുക്ക് പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ടെറാക്കോട്ട ചെയ്തിട്ടാണ് ചെങ്കലിൻ്റെ ആ ഒരു ടോൺ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് ബാക്കിയുള്ള വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചുതരാം. ഓക്കെ, ഇതാണ് നമ്മുടെ റസ്റ്റിക്ക് യെല്ലോ. ഇപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് ഇപ്പോൾ 30 kg ബക്കറ്റിലാണ്, 30 kg ബക്കറ്റിലാണ് വരുന്നത് മെറ്റീരിയൽ. ഇപ്പോൾ ഒരു ലെമൺ കളറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതാണ് റസ്റ്റിക്കിൻ്റെ യെല്ലോ പുട്ടി. ഇത് നമ്മൾ നേരത്തെ ടേപ്പ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ്, അതിൻ്റെ വീഡിയോ നമ്മൾ കാണിക്കുന്നില്ല. എല്ലാവർക്കും അറിയാവുന്നതാണ് ടേപ്പ് ഒട്ടിക്കിൻ്റെ രീതി. നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ ആ വാളിൻ്റെ ഈക്വലാക്കിയിട്ട് ആ ഒരു അളവിലൊട്ടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ കസ്റ്റമറിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ചെങ്കല്ലിൻ്റെ ഒരു അളവ് നോക്കി ഒട്ടിക്കാം. പൊട്ടി വെള്ളം ചേർത്ത് ഇടണമെങ്കിൽ ഇടാം, ചേർത്തില്ലെങ്കിലും അപ്ലൈ ചെയ്യാൻ കുഴപ്പമില്ല. ബ്ലേഡിന് അപ്ലൈ ചെയ്തതിന് ശേഷമാണ് കൈക്കാണ് നമ്മൾ അതിൻ്റെ ഒരു പാറ്റേൺ ശരിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇച്ചിരി അകത്തിയാണ് കുത്തുന്നത്, കുറച്ചും കൂടി അടിപ്പിച്ച് കുത്താം, അകത്തിയും കുത്താം. ചെയ്യുമ്പോൾ ഒരാൾ തന്നെ ചെയ്തു പോരാൻ ശ്രമിക്കുക. രണ്ടുപേര് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സ്റ്റൈലായി പോകും. ഒരേ പാറ്റേൺ തന്നെ കിട്ടണമെങ്കിൽ ഒരാൾ തന്നെ ചെയ്ത് പോകണം. ഇത്തിരി കൂടി അടിപ്പിച്ച് കുത്തിയിരുന്നെങ്കിലും ഭംഗിയായിരിക്കും, അകത്തി കുത്തിയാലും ഭംഗിയായിരിക്കും. പുട്ടിയിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ വാളായതുകൊണ്ടാണ് നമ്മൾ ഒരാൾ ചെയ്യുന്നത്. ഇത്തിരി കൂടി വലിയ വാളാണെങ്കിൽ രണ്ടുപേര് പരമാവധി ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ജോയിൻ്റ് വരാൻ സാധ്യതയുണ്ട്. പാറ്റേൺസുകൾ നമ്മളൊരാൾ പൊട്ടിയിട്ടതിന് ശേഷം അവിടെ പാറ്റേൺ ചെയ്യാൻ ചിലപ്പോൾ ഡ്രൈ ആയി പോയിട്ടുണ്ടാവും. പരമാവധി രണ്ടുപേര് ചെയ്യാൻ ശ്രമിക്കുക വലിയ വാളുകൾ ചെയ്യുമ്പോൾ. ഇതിൽ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഈ മെറ്റീരിയൽ നമ്മൾക്ക് പെയിൻ്റ് അടിക്കണ്ട. സാധാരണ നമ്മളൊരു ചെങ്കല് ചെയ്യുമ്പോൾ ഒരു പൊട്ടി ആദ്യം അപ്ലൈ ചെയ്തതിന് ശേഷം യെല്ലോ അടിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇതിൽ യെല്ലോ അടിക്കേണ്ട, ഡയറക്റ്റ് യെല്ലോ പുട്ടി നമുക്ക് കിട്ടും. പാറ്റേൺ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു 2 ഇഞ്ച് ബ്ലേഡിന് നമർത്തി ഫ്ലാറ്റ് ചെയ്തെടുക്കുക. പാറ്റേൺ ഇല്ല സ്ഥലത്ത് ഒന്നും കൂടി കുത്തി പാറ്റേൺ ആക്കുക, എന്നിട്ട് ഫ്ലാറ്റ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ടേപ്പ് റിമൂവ് ചെയ്യാം. നമുക്ക് 1/4 ഇഞ്ചിൻ്റെ ടേപ്പാണ് കൂടുതൽ ആപ്റ്റ്. വലിയ വാളൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 3/4 ഇഞ്ചിൻ്റെ ടേപ്പ് പൊട്ടിക്കും. ഒരു ചെറിയ വാളായതുകൊണ്ട് 1/4 ഇഞ്ചാണ് നമ്മൾ പൊട്ടിച്ചിരിക്കുന്നത്, 1/4 ഇഞ്ച് മാസ്കിൻ ടേപ്പ്. ഇതിപ്പോൾ ഉണങ്ങിയതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലേക്ക് ടെറാക്കോട്ട കളർ അപ്ലൈ ചെയ്യണം. ഈ ടെറാക്കോട്ട കളർ നമ്മുടെ ഡോറോടെക്സിൻ്റെ തന്നെ ടെറാക്കോട്ടയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അവിടുത്തെ ഷോപ്പുകളിൽ അവൈലബിൾ ആയിട്ടുള്ള ടെറാക്കോട്ട കളറുകൾ മേടിക്കാം. ഏകദേശം ടെറാക്കോട്ടയുടെ മാച്ച് ആയിട്ടുള്ള പല ഷെയ്ഡുകളും കിട്ടും. അത് യൂസ് ചെയ്തിട്ട് ആദ്യം നമ്മളൊരു ലൈറ്റായിട്ടൊരു പാറ്റേണിൽ ചെയ്യുക. അതിനുശേഷം സെക്കൻഡ് കോട്ട് അതിൻ്റെ മുകളിൽ തന്നെ നമുക്കൊരു ബ്രഷിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ചെങ്കല്ലിൻ്റെ ഫിനിഷിങ്ങിലേക്ക് എത്തും. ഇതിപ്പോൾ നമ്മൾ പേപ്പർ ചെയ്തിട്ടില്ല, പേപ്പറിങ് വേണമെങ്കിൽ നിങ്ങൾക്കൊരു സാൻഡ് പേപ്പർ ഇട്ട് വരച്ചതിന് ശേഷം ടെറാക്കോട്ട കൊടുത്താലും മതി.
നമ്മളത്രയും ഫ്ലാറ്റ് ചെയ്തേക്കുന്ന സ്ഥിതിക്ക് നമ്മൾക്കതിൻ്റെ ആവശ്യമില്ല. താല്പര്യമാണെങ്കിൽ മാത്രം നിങ്ങൾ ഒരു പേപ്പർ, വാട്ടർ പേപ്പർ 100-ൻ്റെയോ 80-ൻ്റെയോ വാട്ടർ പേപ്പർ ഒന്ന് സാൻ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിൻ്റെ ചക്കം കോട്ടാണ്. ചക്കം കോട്ട ആ സെയിം ടെറാക്കോട്ട വെച്ചിട്ട് തന്നെ നമുക്ക് ബ്രഷിന് ഇതുപോലെ കുത്തി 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 അപ്ലൈ ചെയ്യാവുന്നതാണ്. ആദ്യം നമ്മൾ റോളർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. ഇപ്പോൾ അത് ബ്രഷ് വെച്ചിട്ടാണ് നമ്മൾ ചക്കം കോട്ട അപ്ലൈ ചെയ്യുന്നത്. ടെറാക്കോട്ട എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ പരമാവധി കട്ടിയുള്ള, അധികം വെള്ളം ചേർക്കാത്ത മെറ്റീരിയൽ ചക്കം കോട്ട് അടിക്കുമ്പോൾ യൂസ് ചെയ്യണം. ഫസ്റ്റത്തെ കോട്ടിൽ വെള്ളം ചേർത്തത് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. സെക്കൻഡ് കോട്ട് നമ്മൾ ബ്രഷിന് ചെയ്യുമ്പോൾ ഇത്തിരി തിക്കുള്ള ടെറാക്കോട്ട കളർ വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഉള്ളിലത്തെ യെല്ലോ ഷെയ്ഡ് പോകും, അധികം പോകാത്ത രീതിയിൽ വേണം നമ്മൾ ടെറാക്കോട്ടൻ്റെ മുകളിലേക്ക് ചെയ്യാനായിട്ട്. പരമാവധി ചക്കം കോട്ട് എല്ലാം ഒരേ രീതിയിൽ തന്നെ വരുത്താൻ ശ്രമിക്കുക. ബ്രഷ് ചില സ്ഥലത്ത് നമുക്ക് സ്പോഞ്ച് വെച്ച് വേണമെങ്കിൽ ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏകദേശം യെല്ലോ അധികം പോകാത്ത രീതിയിൽ, ഉള്ളിലേക്ക് അധികം റെഡ് കയറാത്ത രീതിയിൽ വേണം നമ്മൾ ടെറാക്കോട്ട അപ്ലൈ ചെയ്യാൻ. ഗ്രൂസിലും നമ്മൾ ടെറാക്കോട്ട തന്നെ പോയിൻ്റ് ബ്രഷിന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാരണം ഗ്രൂ ഡാർക്ക് ആകേണ്ടതാണ്. അപ്പോൾ ആ ടെറാക്കോട്ട ഇച്ചിരി കട്ടിയുള്ള മെറ്റീരിയൽ ടെറാക്കോട്ട എടുത്തിട്ട് ആ ഗ്രൂസിലും ചെറിയൊരു ബ്രഷിന് അടിക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഫസ്റ്റ് കോട്ട് കഴിഞ്ഞു, സെക്കൻഡ് കോട്ട് നമ്മൾ ബ്രഷിന് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. സെക്കൻഡ് കോട്ട് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം അച്ചങ്കലിൻ്റെ ഒരു പാറ്റേണിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് യെല്ലോ അധികം കാണുകയാണെങ്കിൽ ടെറാക്കോട്ട വീണ്ടും അപ്ലൈ ചെയ്ത് നമുക്കൊന്നും കൂടി യെല്ലോ കുറക്കാവുന്നതാണ്. പിന്നെ ഗ്രൂസ് ഇച്ചിരി കൂടി ഡാർക്കാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഡാർക്കാക്കാം. അത് ഓരോരുത്തരുടെ ഐഡിയയിൽ ഡാർക്കാക്കി കൊടുക്കാം. ഓരോ കസ്റ്റമറോട് അവരുടെ അഭിപ്രായം ചോദിച്ചിട്ട് ചെയ്യാം. ചെങ്കല്ലിൽ തന്നെ പല ടൈപ്പ് കളറുണ്ട്. കണ്ണൂരുകല്ലൊക്കെ ആണെങ്കിൽ അതിനകത്ത് ഇച്ചിരി കൂടി ഡാർക്ക് ചെയ്യേണ്ടതായിട്ട് വരും.